ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഹുണ്ടായിയുടെ i10 ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലോവർ ഫാൻ ഓൺ ആക്കുമ്പോൾ, അതായത് എ സി ഇടുമ്പോൾ എ സിയുടെ ഫാൻ ഓൺ ആക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു സൗണ്ട് കേൾക്കാം, ഒരു കിടക്കിടക്കിടക്കാന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ബ്ലോവർ ഓൺ ചെയ്യാൻ പോവുകയാണ്. ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട്, അതായത് ഗ്ലോ ബോക്സിൻ്റെ അടിയിലായിട്ട്, ഈ മോട്ടറിൻ്റെ സൈഡിലായിട്ട് കിടക്കിടക്കിടക്കാന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാൻ ഒന്നിച്ചിരി കൂട്ടി എന്തിനും തട്ടുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ക്യാമറയിൽ കറക്റ്റ് കിട്ടുമെന്നറിയില്ല. അപ്പോൾ ഒരു കുറച്ച് ഒരു ഉടക്കുന്ന സൗണ്ട്, അതായത് ഫാൻ എന്തിലോ കയറി ഉടക്കുന്ന പോലെ കിടക്കിടക്കിടക്കാന്നുള്ളൊരു സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഫാൻ മോട്ടർ ഒന്ന് അയച്ചെടുക്കണം. അതിനുള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് നമുക്ക് ഈ ഫാൻ മോട്ടർ ഒന്ന് അയച്ചെടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇഗ്നിഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ ഫാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മോട്ടർ താഴോട്ട് ഇറക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സോക്കറ്റ് ഊരി വിടണം. സോക്കറ്റ് ഊരി വിടാനായിട്ട് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ സോക്കറ്റ് ബാക്കിലോട്ട് ഊരി വരും. അപ്പോൾ എന്തായാലും നമുക്കിത് അയച്ചെടുക്കാം. സോക്കറ്റാണ് ഊരി വിടേണ്ടത്. സോക്കറ്റ് ഊരി വിടാനായിട്ട് പ്രസ് ചെയ്യുക, ഈ ഭാഗത്തായിട്ട് പ്രസ് ചെയ്യുക, വലിച്ചു കഴിഞ്ഞാൽ സോക്കറ്റ്, ഫാനിൻ്റെ സോക്കറ്റ് ഊരി വരും. ഇനി നമുക്ക് കഴിക്കേണ്ടത് ഒന്ന്, ഇവിടെ വരുന്ന ഒരു സ്ക്രൂ, ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഉണ്ട്. ഈ കാണുന്ന ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ അഴിക്കണം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഉണ്ട്. അങ്ങനെ ഇവിടെയും ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഈ 3 സ്ക്രൂ അഴിച്ചിട്ട് നമുക്കിത് മോട്ടർ താഴോട്ട് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്കിത് താഴോട്ട് ഇറക്കാം. നമ്മളിപ്പോൾ ആ 3 സ്ക്രൂവും അഴിച്ചെടുത്തിട്ടുണ്ട്. ബ്ലോവർ ഫാനിൻ്റെ ഇതാണ്. ഈ ലെങ്തിനുള്ള ഒരേ ടൈപ്പ് സ്ക്രൂ ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് ഫാന് താഴോട്ട് ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഫാന് സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് താഴോട്ട് ഊരിയെടുക്കുക. ഫാനിനുള്ളിൽ ഒരു 2 ഇലയുടെ പീസാണ് ഈ കിടക്കുന്നത്. ഇതാണ് ഈ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള സൗണ്ടായിരുന്നു കേട്ടോണ്ടിരുന്നത്. ഒരു കിടക്കിടക്കാന്നുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഈ ഇലയിൽ കിടന്ന് അടിക്കുന്ന സൗണ്ടാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നല്ല രീതിയിലുള്ള പൊടിയും ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ AC ഫിൽറ്ററും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ AC ഫിൽറ്റർ അഴിക്കാനായിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിൻ്റെ AC ഫിൽറ്റർ അഴിക്കാനായിട്ട് ഇത് ജസ്റ്റ് ഗ്ലോ ബോക്സ് ഓപ്പൺ ചെയ്യുക. ഗ്ലോ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്. ഇതിനെ ജസ്റ്റ് തിരിക്കുക, ഊരിയെടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു ലോക്കുണ്ട്. ഇതിനെയും ജസ്റ്റ് തിരിക്കുക, ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഗ്ലോ ബോക്സ് താഴെ തിരിഞ്ഞ് പോരുന്നതായിരിക്കും. ഈ ഗ്ലോ ബോക്സിൻ്റെ സ്റ്റോപ്പർ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നിന്നാണ് ഈ ഭാഗത്ത് സ്റ്റോപ്പായിട്ട് നിൽക്കുന്നത്, ഈ 2 ലെഗ്. അപ്പോൾ ഈ 2 ഊരി എടുത്ത് കഴിഞ്ഞാൽ ഗ്ലോ ബോക്സിൻ്റെ കവർ താഴോട്ടിങ്ങി പോരും. ഇനി നമുക്ക് ഫിൽറ്റർ അഴിക്കാനായിട്ട് ഇതാണ് ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ 2 ക്ലിപ്പുണ്ട്, വലിക്കുക. അതുപോലെ തന്നെ ഇവിടെയും 2 ക്ലിപ്പുണ്ട്, പ്രസ് ചെയ്യുക, വലിക്കുക. വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കവറിങ്ങി പോരും. കവർ എടുത്തതിന് ശേഷം നമുക്ക് ഫിൽറ്റർ ഊരിയെടുക്കാനായിട്ട് ഈ കാണുന്ന നോവിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഫിൽറ്റർ നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഫിൽറ്റർ നോക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് അഴുക്കാണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എന്തായാലും എയർ അടിച്ച് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ടൈപ്പ് ഫിൽറ്റർ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ഇത് ഒരു ഫൈബർ പീസ് ആയതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെറ്റ് പോലെയാണ് വരുന്നത്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് ഉണക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. AC ഫിൽറ്റർ എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് ആയതുകൊണ്ട് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എയർ അടിച്ച് ക്ലീൻ ചെയ്ത് ഉണക്കി വേണം ഇത് ഫിറ്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഈ സൈഡിലുള്ള സ്പോഞ്ചിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കിയാലേ മനസ്സിലാവും, ഫുള്ളായിട്ട് എയർ അടിച്ച് ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട് ഫിൽറ്റർ കറക്റ്റ് ഈ ഒരു പോർഷനിൽ കയറ്റി വെക്കുക. ജസ്റ്റ് പ്രസ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിൻ്റെ കപ്പാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന
കപ്പാണ് ഫിറ്റ് ചെയ്യുന്നത്. ആ കപ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഭാഗം വരുന്നത് ഇവിടെ ആയിരിക്കും വരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പ് തിരിച്ച് വെച്ച് ഈ ഒരു പോർഷനിൽ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ 2 ലോക്കും ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം ഈ ഒരു ആംഗിളിൽ വരത്തക്ക വിധം ഇങ്ങനെയാണ് ഇത് പ്രസ് ചെയ്ത് വെക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നോക്കാനായിട്ട് ഈ എഴുത്ത് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എഴുത്ത് കറക്റ്റാണോ ഇല്ലയോ എന്ന് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വെട്ട് കറക്റ്റായിട്ട് നോക്കണം. ജസ്റ്റ് കയറ്റി വെക്കുക, പ്രസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഗ്ലോ ബോക്സ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ AC ഫിൽറ്റർ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഗ്ലോ ബോക്സ് ഫിറ്റ് ചെയ്യാം. ഗ്ലോ ബോക്സ് ഫിറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇതിൽ ഇങ്ങനെ കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം ഈ ലോക്ക് ഇടുക, പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഭാഗത്തെ ലോക്ക് ഇടുക, ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഗ്ലോ ബോക്സ് സ്റ്റോപ്പായിട്ട് നിൽക്കും. നമ്മളിപ്പോൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ AC ഫിൽറ്റർ നമ്മൾ അഴിക്കുകയും അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യുകയും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്ലോവർ ഫാന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഫിറ്റ് ചെയ്യാം. ബ്ലോവർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നേരത്തെ ഇതിനകത്ത് നോക്കിയാൽ നല്ല രീതിയിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മളത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് കയറ്റി വെക്കുക. നമ്മൾ ഈ ബ്ലോവർ ഫാൻ കയറ്റി വെക്കുമ്പോൾ ഈ ഒരു പൊസിഷൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ തന്നെ ആണോ എന്ന് നോക്കുക. ഇതിൻ്റെ പൊസിഷൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ വയർ അങ്ങോട്ട് നീക്കി വെക്കുക. ജസ്റ്റ് ആ ഭാഗം മാച്ച് ചെയ്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് കയറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ആണ് ഇടേണ്ടത്. ജസ്റ്റ് ഒരു സ്ക്രൂ ഇടുക. ആ സ്ക്രൂ ജസ്റ്റ് ഒന്ന് കൊള്ളിച്ച് വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഫാൻ താഴോട്ട് വീഴാനുള്ള അവസ്ഥയുണ്ടാവും. ജസ്റ്റ് ഒന്ന് കൊള്ളിച്ച് വെച്ചിട്ട് അടുത്ത സ്ക്രൂ ഇടുക. മൊത്തം 3 സ്ക്രൂ ആണ് ഇതിന് വരുന്നത്. ഇനി ലാസ്റ്റ് സ്ക്രൂ നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് ലാസ്റ്റ് സ്ക്രൂ വരുന്നത്, അതും ഇടുക. സ്ക്രൂ 3 ഫുൾ ടൈറ്റ് ചെയ്യുക. ഇനി സോക്കറ്റിൻ്റെ കണക്ഷൻ കൊടുക്കുക. ഇനി നമുക്ക് ബ്ലോവർ ഓണാക്കിയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ബ്ലോവർ ഓണാക്കാൻ പോവുകയാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. ബ്ലോവർ ഒന്ന് ഓണാക്കി. അപ്പോൾ നേരത്തെ ആ കിടക്കിടക്കെന്നുള്ള ആ ഒരു ഇടയ്ക്ക് കേട്ട ആ സൗണ്ട് അതിപ്പോൾ പോയിട്ടുണ്ട്. കാരണം അത് സൗണ്ട് വരാനുള്ള കാരണം ഇപ്പോൾ ആ ഒരു ഇടയ്ക്ക് കേൾക്കുന്ന ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാനിൻ്റെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ 2 ഇല അതിനകത്ത് കിടന്നിട്ടാണ് നമുക്ക് ആ സൗണ്ട് കേൾക്കാനുള്ള അവസ്ഥ ഉണ്ടായത്. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മൾ ബ്ലോവർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ വയറോ കാര്യങ്ങളോ ഒക്കെ ഇതിനുള്ളിലാണോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. കറക്റ്റ് സീറ്റ് ആയതിനു ശേഷം മാത്രമേ ഈ 3 സ്ക്രൂവും മുറുക്കുക. ഓഫ് ചെയ്തു. അപ്പോൾ Hyundai i10 ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ AC ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ബ്ലോവറിലുണ്ടാകുന്ന സൗണ്ട് നമ്മൾ ബ്ലോവർ മോട്ടർ അഴിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും കിടപ്പുണ്ടോ എന്ന് നോക്കുക. കിടപ്പുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കളയുക. Hyundai i10ൻ്റെ ഫാൻ മോട്ടർ അഴിക്കുന്നത് എങ്ങനെയാണ്? അതിനകത്ത് ബ്ലോവറിൻ്റെ സൗണ്ട് വരുമ്പോൾ ഫാൻ മോട്ടറിൽ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് വരും. ചിലപ്പോൾ എലിയോ എന്തെങ്കിലുമൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ. ഇതിന് ചെറിയ രീതിയിലുള്ള ഒരു സൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നില്ല. ബ്ലോവർ ഇടുന്ന സമയത്ത് ആ 2 ഇല അതിനകത്ത് കിടന്നുകൊണ്ടാണ് സൗണ്ട് വന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ AC ഫിൽറ്ററും ക്ലീൻ ചെയ്തിട്ടുണ്ട്, ബ്ലോവറും അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.